ഇതാണ് ഈ ഫോണിൻ്റെ മെയിൻ ബോർഡ്. 50 മെഗാ പിക്സലിൻ്റെ, പിന്നെ ഒരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് വരുന്നുണ്ട്. പിന്നെ 2 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ വേറൊരു ക്യാമറ വരുന്നുണ്ട്. ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. ഇവിടെ ഡിസ്പ്ലേ കണക്ടറിൻ്റെ സ്ട്രിപ്പാണ് ഈ കാണുന്നത്. ഇതാണ് ഈ ഫോണിൻ്റെ മൈക്ക്. ഹായ്, ഞാൻ അദീബ്. നമ്മുടെ ചാനലിൽ ഇതുവരെയായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോ. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. റെഡ്മി ഈ റീസെൻ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത റെഡ്മി നോട്ട് 11 എന്ന ഫോണിൻ്റെ ഡിസംബ്ലിംഗ് ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഈ റെഡ്മി നോട്ട് 11ൻ്റെ അൺബോക്സിങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ മേലെ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്, പോയി ചെക്ക് ചെയ്ത് നോക്കുക. ആ ഫോൺ നമ്മൾ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടാണ് നമ്മൾ അൺബോക്സ് ചെയ്തത്. നമ്മുടെ ചാനലിൽ ഇതുവരെയായിട്ട് അൺബോക്സ് ചെയ്തിട്ടുള്ള എല്ലാ ഫോൺസും ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊടുത്ത് മേടിച്ച ഫോൺസാണ്. അതാണ് ഞാൻ അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ആ അൺബോക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഫോൺ വിൽക്കുകയാണ് ചെയ്യുന്നത്. ചില ഫോൺസൊക്കെ ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ വിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരാറുണ്ട്. ഈ നഷ്ടം വരുന്ന പൈസ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളം കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ 2 വർഷമായിട്ട് എനിക്ക് കിട്ടിയ യൂട്യൂബ് ഇൻകം എന്ന് പറയുന്നത് ഒരു റെഡ്മി നോട്ട് 11ൻ്റെ ബേസ് വേരിയൻറ്റ് വാങ്ങാൻ പറ്റുന്ന പൈസ മാത്രമാണ് എനിക്ക് ഇതുവരെയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു റിട്ടേൺസും ഇല്ലാതെയാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലാഗും കാര്യങ്ങളൊക്കെ ഒബിയസ്ലി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓരോ ഫോൺ വാങ്ങി അൺബോക്സ് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് ആ ഫോണിൻ്റെ ഡിസംബ്ലിംഗ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ട് എനിക്ക് ആ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് വന്നിട്ടില്ല. കാരണം പുതിയ ഫോൺ വാങ്ങിയിട്ട് അത് ഫുള്ള് അയച്ച് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ ആ ഫോൺ വിൽക്കുന്ന സമയത്ത് അതിൻ്റെ റീസെയിൽ വാല്യൂ എന്തായാലും കുറയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും ദിവസം ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ നോട്ട് 11 ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനലിൽ ഒരു ഡിസംബ്ലിംഗ്, അതായത് ഒരു ഫോണിൻ്റെ ഫുൾ ഡിസംബ്ലിംഗ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ പുതിയ ഫോൺസ് വാങ്ങി ഡിസംബിൾ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഈ വീഡിയോസ് അത്യാവശ്യം റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലത്തുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യാനുള്ള പൈസ കിട്ടുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. റെഡ്മി ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള റെഡ്മി നോട്ട് 11 എന്നുള്ള ഫോണാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. ഈ ഫോണിൻ്റെ ഡിസംബ്ലിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഫോണാണ്, ഇതുവരെ സിം കാർഡ് പോലും ഇതിൽ ഇൻസേർട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു പുത്തൻ ഫോണാണ് ഞാനിപ്പോൾ ഡിസംബിൾ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന ടൂൾസൊക്കെയാണ് നമ്മൾ ഈ ഫോൺ ഡിസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു പ്ലസ് സ്ക്രൂ ഡ്രൈവറാണ്. മൊബൈൽ ഫോണിൽ അധികമായിട്ട് പ്ലസ് ടൈപ്പിലുള്ള സ്ക്രൂസ് ആണ് വരാറ്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലസ് സ്ക്രൂ ഡ്രൈവർ. പിന്നെ ഇതൊരു മൈനസ് ആണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള 3 ഓപ്പണേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ള സിറ്റുവേഷനിൽ ഉപയോഗിക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് ഒരു ഷീറ്റാണ്. നമ്മുടെ ടെമ്പർ ഗ്ലാസ് അല്ലെങ്കിൽ 5D ഗ്ലാസ് എന്നൊക്കെ പറയില്ലേ, ആ ഗ്ലാസ്സിലുള്ള ഷീറ്റാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഫോണിൻ്റെ ബാക്ക് പാനൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഈ ഫോൺ ഡിസംബിൾ ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ ഫോണിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ പ്ലാസ്റ്റിക് പാനൽ ഹീറ്റ് ചെയ്ത് ഈ ഷീറ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് ഡിസേബിൾ ചെയ്യാണ് വേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫോൺ ഡിസേബിൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഫോൺ ഒന്ന് ഓഫ് ചെയ്യാം. ആദ്യം ഹോട്ട് എയർ ഗൺ ഉപയോഗിച്ച് നമുക്ക് ഈ ഫോണിൻ്റെ ബാക്ക് പാനൽ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ ഈ ഫോണിൻ്റെ ബാക്ക് പാനൽ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് ബോഡിയാണ് വരുന്നത്, ഗ്ലാസ് അല്ല. അതുകൊണ്ട് പേടിക്കാതെ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. പൊട്ടു എന്നുള്ള പേടി നമുക്ക് വേണ്ട. അപ്പോൾ നമ്മൾ ഈ ഫോണിൻ്റെ ബാക്ക് പാനൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സ്ക്രൂവിൽ നോക്കുകയാണെങ്കിൽ ഒരു MIൻ്റെ സ്റ്റിക്കർ കാണാൻ സാധിക്കും. ഈ സ്റ്റിക്കർ നോക്കിയിട്ടാണ് ഈ ഫോൺ അയച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമുക്ക് ഈ കാണുന്ന സ്ക്രൂസ് എല്ലാം നമുക്ക് ആദ്യം റിമൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫോണിലുള്ള സ്ക്രൂസ് എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ക്യാമറ മൊഡ്യൂളാണ് അയക്കേണ്ടത്. ഇതാണ് ക്യാമറ മൊഡ്യൂള്. ഇവിടെ കണ്ട ഫ്ലാഷ് ലൈറ്റ്, ഈ ഫ്ലാഷ് ലൈറ്റിൻ്റെ കണക്ഷൻസാണ് ഈ കാണുന്നത്. ബോർഡിലുള്ള കണക്ഷൻസാണ് ഫ്ലാഷ് ലൈറ്റിൻ്റെ ഈ കാണുന്ന 2 പിന്ന്. അപ്പോൾ ഇത് ടച്ച് ആകുമ്പോഴാണ് ഫ്ലാഷ് ലൈറ്റിലോട്ട് കണക്ഷൻ വരുന്നത്. അടുത്തായിട്ട് ഇവിടെ 2 സ്ക്രൂസും കൂടി ഉണ്ട്, അത് നമുക്ക് റിമൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഏകദേശം എല്ലാ സ്ക്രൂസും ഈ ഫോണിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫോണിൻ്റെ ഫ്രെയിം നമുക്ക് ഇതിൽ നിന്ന് അയച്ചു മാറ്റാം. ഇതിൽ നിന്ന് അയച്ചു മാറ്റുന്നതിന് മുമ്പായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഫിംഗർ പ്രിൻറ്റ് സെൻസറല്ലേ, ഹോം ബട്ടണിൽ വരുന്ന ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെ സ്ട്രിപ്പ് നമ്മൾ ആദ്യം റിമൂവ് ചെയ്യണം. കാരണം ഈ ഫിംഗർ പ്രിൻറ്റ് സെൻസർ ഈ ഫ്രെയിമിലാണ് കണക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്രെയിം അയക്കുന്ന സമയത്ത് ബോർഡിൽ നിന്ന് ഈ കണക്ഷൻ നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സ്ട്രിപ്പ് കട്ടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഫ്രെയിം അയക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ സിം കാർഡ് സ്ലോട്ട് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിം കാർഡ് സ്ലോട്ട് റിമൂവ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ പാനൽ അയക്കാനായിട്ട് സിം കാർഡ് സ്ലോട്ടിൻ്റെ ഇവിടെ നിന്ന് അയക്കാൻ തുടങ്ങുന്നതാണ് നല്ലത്. കാരണം ഈ സിം കാർഡ് സ്ലോട്ടിൻ്റെ അവിടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഫ്രെയിമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ നഖ ഇട്ടോ ടൂൾ ഉപയോഗിച്ചോ ഉള്ളോട്ട് ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അയച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നഖ നന്നായിട്ട് വേണം, അല്ലെങ്കിൽ കുറച്ച് പാടാണ്. ഇപ്പോൾ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്, നഖം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രെയിം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രെയിമിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഈ ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സെൻസർ വരുന്നുണ്ട്. ഇതാണ് ഫിംഗർ പ്രിൻറ്റ് സെൻസർ. പിന്നെ വോളിയം ഔട്ടർ ബട്ടണും ഈ ഫ്രെയിമിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഗോൾഡൻ ടിപ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ താഴെയും കാണാൻ സാധിക്കും. ഈ മേലുള്ളത് വൈഫൈ ആൻറ്റിനയാണ്, താഴെ വരുന്നത് നെറ്റ്വർക്ക് ആൻറ്റിനയാണ്. ഇതാണ് നമ്മുടെ ഫ്രെയിം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം ഫ്രെയിം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇതാണ് ഈ ഫോണിൻ്റെ ഉൾവശം. ഇനി ഞാൻ ഇതിനെക്കുറിച്ച് ചെറിയൊരു ഡീറ്റെയിൽ തരാം. ഇതാണ് നമ്മുടെ മെയിൻ ക്യാമറ വരുന്നത്, 50 മെഗാ പിക്സലിൻ്റെ. പിന്നെ ഒരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ലെൻസ് വരുന്നുണ്ട്. പിന്നെ 2 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ വേറൊരു ക്യാമറ വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഇതാണ് ഈ ഫോണിൻ്റെ സ്പീക്കർ വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ബാറ്ററി വരുന്നുണ്ട്. ബാറ്ററിയുടെ കണക്ടർ ഇവിടെയാണ് വരുന്നത്. ഫോണിൻ്റെ ബോർഡിൽ നിന്ന് നമ്മൾ എന്ത് പാർട്ട് റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. സ്വിച്ച് ഓഫ് ചെയ്ത് ഫോൺ അയച്ചതിന് ശേഷം ഫോണിൻ്റെ ബാറ്ററിയാണ് ആദ്യം റിമൂവ് ചെയ്യേണ്ടത്. ഫോണിൻ്റെ ബാറ്ററി ബോർഡിൽ കണക്റ്റഡ് ആണെങ്കിൽ വോൾട്ടേജ് എല്ലായിടത്തും ഉണ്ടാവും. ഈ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജസ് ഷോർട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ താഴത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്പീക്കർ, അതായത് ഈ ഫോണിൻ്റെ മെയിൻ സ്പീക്കർ കാണാൻ സാധിക്കും. ഫോണിൻ്റെ താഴ്ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വൈബ്രേറ്റർ കാണാൻ സാധിക്കും. പിന്നെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട് ഇവിടെ. പിന്നെ നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ കണക്ടറിൻ്റെ സ്ട്രിപ്പാണ് ഈ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ഒരു കണക്ടർ. ഈ കണക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ സബ് ബോർഡിനും മെയിൻ ബോർഡിനെയും കണക്ട് ചെയ്യുന്ന ഒരു സ്ട്രിപ്പാണിത്. അപ്പോൾ ഇത് വഴിയാണ് ഈ മെയിൻ ബോർഡും സബ് ബോർഡും കണക്ട് ആയിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു കേബിൾ കാണാൻ സാധിക്കും. ഇതാണ് നെറ്റ്വർക്ക് ആൻറ്റിന കേബിൾ. മെയിൻ ബോർഡിൽ നിന്ന് സബ് ബോർഡിലോട്ടാണ് ഇത് കണക്ട് ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഈ പിൻസ് എല്ലാം കാണാൻ സാധിക്കും. ഇതെല്ലാം ആൻറ്റിന പിൻസ് ആണ്. ഈ പിന്നെല്ലാം നമ്മുടെ ഫ്രെയിമിലുള്ള ആ ഗോൾഡൻ ടിപ്പിൽ ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള നെറ്റ്വർക്ക് കവറേജ് കിട്ടുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ ഫോണിൻ്റെ ബോർഡ് ഒന്ന് ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് നമുക്ക് നോക്കാം. ഇതാണ് ഫോണിൽ വരുന്ന വൈബ്രേറ്റർ. ഇനി നമുക്ക് ഈ ഫോണിൻ്റെ സബ് ബോർഡ് നോക്കാം. ഇതാണ് ഈ ഫോണിൻ്റെ മൈക്ക്.
ഒരുപാട് കമ്പോണൻസ് ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അടുത്തായിട്ട് നമുക്ക് ഈ ഫ്രെയിമിൽ നിന്ന് മെയിൻ ബോർഡ് റിമൂവ് ചെയ്യാം. ഇപ്പം നമ്മൾ ഫ്രെയിമിൽ നിന്ന് മെയിൻ ബോർഡ് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ വോളിയം ബട്ടൻ്റെയും പവർ ബട്ടൻ്റെയും സ്ട്രിപ്പ് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ ഫ്രണ്ട് ക്യാമറ വരുന്നത് ഇവിടെയാണ്, ക്യാമറ ബോർഡിലാണുള്ളത്. ഇതാ ക്യാമറൻ്റെ ഹോളാണ്. ഇതാണ് ഈ ഫോണിൻ്റെ മെയിൻ ബോർഡ്. ഇതാണ് ഈ ഫോണിലുള്ള ക്യാമറാസ്. പിന്നെ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ ഇതാണ് ഫ്രണ്ട് ക്യാമറ വരുന്നത്. ഇതിൽ 13 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് വരുന്നത്. ഇതാണ് സിം കാർഡ് സ്ലോട്ട്, അതായത് സിം കാർഡ് മെമ്മറി കാർഡ് എല്ലാം ഇടുന്ന സ്ലോട്ടാണ് ഈ കാണുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെല്ലാം IC ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല, ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇതാണ് ഫോണിൽ വരുന്ന ഹെഡ്ഫോൺ ജാക്ക്. അപ്പോൾ ഇത്രയുമാണ് ഈ Redmi Note 11ൻ്റെ ഡിസംബ്ലിംഗ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡിസംബ്ലിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള സൊല്യൂഷൻസ് എല്ലാം ഞാൻ ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.